ജയ റെസിപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ് ഫ്ലേവേർഡ് വെറൈറ്റി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു 6 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്, മിൽക്ക് ബ്രെഡാണ്. ഒരു 1/4 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 2 മുട്ട, കുറച്ച് കിസ്മിസും കാഷ്യൂം കൂടി ചെറുതായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 3 ചോക്ലേറ്റിൻ്റെ ബൈറ്റ് എടുത്തിട്ടുണ്ട്, ഒരു 1.5 സ്പൂൺ പഞ്ചസാര. ഇത്രയാണ് ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം, ചൂടാവണവരൊന്ന് വെയിറ്റ് ചെയ്യാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ചോക്ലേറ്റ് മെൽറ്റായിട്ടുണ്ട്. നമുക്ക് കോക്കനട്ട് ഇതിൽ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കാഷ്യൂം കിസ്മിസ് ആഡ് ചെയ്യാം. നിങ്ങളുടെ അളവിനനുസരിച്ച് കാഷ്യൂം കിസ്മിസൊക്കെ കൂട്ടി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ട നമുക്കൊന്ന് അടിച്ചെടുക്കണം. അതിനായി അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള 1.5 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടുത്തായി നമുക്ക് ആ ബ്രെഡ് എടുത്ത് വെക്കാം. അതിന് മുകളിലേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് സ്റ്റഫ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് അടുത്തൊരു ബ്രെഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു കോപ്പ പാത്രം അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാനും ഇതേപോലെ ഷേപ്പാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു അപ്പച്ചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവാൻ വേണ്ടി സ്റ്റൗവിൽ വെക്കാം. ഇനി നമ്മുടെ ഈ സ്നാക്ക് മുട്ട എടുത്ത് വെച്ചതിൽ ഒന്ന് മുക്കിയിട്ട് ഇതിലേക്ക് ഇടാം. നമുക്കിതൊന്ന് മറച്ചിടാം. ഇതേപോലെ 2 സൈഡും തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് സ്നാക്ക് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. അപ്പോൾ ചോക്ലേറ്റ് കൊണ്ടുള്ള നമ്മുടെ ഈസി ബ്രെഡ് സ്നാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്ക് മുതിർന്നവർക്ക് തുടങ്ങി എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ചോക്ലേറ്റ് ഒക്കെ നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അതിന്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ റെസിപ്പിയുടെ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.